സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ശ്രീലങ്ക വിദേശത്തെ എംബസികൾ അടച്ചുപൂട്ടുന്നു. ഇറാഖ്, നോർവേ, സുഡാൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ അടക്കമുള്ള എംബസികളാണ് ശ്രീലങ്ക അടയ്ക്കുന്നത്. വിദേശ എംബസികളുടെ പ്രവർത്തനത്തിന് പണം കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് നടപടിയെന്ന് ലങ്കൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം പ്രതിസന്ധി അതീവ രൂക്ഷമായതോടെ ശ്രീലങ്കൻ എണ്ണ കമ്പനികൾ പെട്രോളിന്റെ വില കുത്തനെ കൂട്ടി. ശ്രീലങ്കയിൽ പെട്രോൾ വില ലിറ്ററിന് 49 രൂപയാണ് കൂടിയത്. ഇന്നലെ കൊളംബോയിൽ ഒരു മുട്ടയുടെ വില 33 രൂപയായും വെളിച്ചെണ്ണയ്ക്ക് വില കിലോയ്ക്ക് 1400 രൂപയായും ഉയർന്നു. ഡോളർ നിരക്ക് 300 രൂപ വരെ ഉയർന്നു. വരും ദിവസങ്ങളിൽ ഇത് 260 കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രതീക്ഷ. 20% വില വർദ്ധിച്ചതോടെ ഒറ്റ ദിവസം കൊണ്ട് പെട്രോൾ വില 254 നിന്ന് 303 രൂപയിലേക്കെത്തി. ഇന്ധനക്ഷാമം രൂക്ഷമായതോടെ പവർകട്ട് തുടരുകയാണ്. 40,000 ടൺ ഡീസൽ നൽകുമെന്ന ഇന്ത്യയുടെ പ്രഖ്യാപനത്തിലാണ് ശ്രീലങ്കയുടെ പ്രതീക്ഷ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നാളെ ശ്രീലങ്കയിൽ എത്തുന്നുണ്ട്. മാലദ്വീപ് സന്ദർശനത്തിന് ശേഷം ഉഭയകക്ഷി ചർച്ചകൾക്കായാണ് ജയശങ്കർ എത്തുക. ഇന്ത്യയുടെ $100 കോടി സാമ്പത്തിക സഹായത്തിനു പിന്നാലെ ചൈനയും $100 കോടി സഹായം പ്രഖ്യാപിച്ചത് രാജ്യത്തിന് ആശ്വാസമായി. ചൈന അരി നൽകുമെന്നും പ്രഖ്യാപിച്ചു. തങ്ങൾ നൽകുന്ന സഹായം ചൈനീസ് ബാങ്കുകളിൽ നിന്നുള്ള കടങ്ങളുടെ തിരിച്ചടവിന് ഉപയോഗിക്കണമെന്നാണ് ചൈനയുടെ ഉപാധി. കടം പുനഃക്രമീകരിക്കുന്ന പരിപാടികളോട് ചൈനയ്ക്ക് യോജിപ്പില്ല. ഇതിനിടെ നിലവിലെ അവസ്ഥ സംബന്ധിച്ച ലോകബാങ്ക് റിപ്പോർട്ട് ഇന്ന് ശ്രീലങ്കൻ പാർലമെന്റിൽ അവതരിപ്പിക്കും. ആദായനികുതി, വാറ്റ് തുടങ്ങിയവ വർദ്ധിപ്പിക്കുന്നത് അടക്കമുള്ള നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിലുണ്ട്. കടലാസ് ക്ഷാമം രൂക്ഷമായതോടെ കൂടുതൽ ന്യൂസ് പേപ്പറുകൾ ലങ്കയിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു. വിലക്കയറ്റം രൂക്ഷമായതോടെ കലാപത്തിലേക്ക് നീങ്ങുകയാണ് ശ്രീലങ്ക. പ്രസിഡന്റ് ഗോതബായ രാജപക്സേനയുടെ രാജി ആവശ്യപ്പെട്ട് തലസ്ഥാനമായ കൊളംബോയിൽ ഉൾപ്പെടെ ജനങ്ങൾ തെരുവിലിറങ്ങി. അക്രമവും കൊലപാതകങ്ങളും കൂടിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ടൂറിസം രംഗത്തേക്ക് ശക്തമായി തിരിച്ചുവരിക്കുന്ന ലക്ഷ്യത്തോടെ വെള്ളിയാഴ്ച ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം 66 ലങ്ക വർദ്ധിപ്പിച്ചു. 26 ലക്ഷം സന്ദർശകർ വരെ ശ്രീലങ്കയിൽ ഒരു വർഷം എത്തിയിരുന്നു. അത് തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് കോവിഡും പിന്നാലെ സാമ്പത്തിക പ്രതിസന്ധിയും എത്തിയത്. കൊളംബോയിൽ പ്രവർത്തിക്കുന്ന പല ഇന്ത്യൻ ബാങ്കുകളും നാട്ടിലേക്ക് പണം അയക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. ശ്രീലങ്കയിൽ നിന്ന് വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടാകില്ല എന്നാണ് ഇന്ത്യൻ എംബസിയുടെ വിലയിരുത്തൽ. അതേസമയം ശ്രീലങ്കയിൽ നിന്നും വന്ന തമിഴ് വംശജരെ അംഗീകരിക്കാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. തീവ്ര തമിഴ്വാദമുയർത്തുന്ന സംഘടനകളാണ് വരും ദിവസങ്ങളിൽ പരസ്യ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നത്. അഭയാർത്ഥികളായി പരിഗണിക്കണമെന്ന ശ്രീലങ്കൻ തമിഴരുടെ ആവശ്യം വൈകുകയാണ്. ശ്രീലങ്കൻ അഭയാർത്ഥി പ്രശ്നം എന്നും തമിഴ്നാട്ടിൽ വൈകാരിക വിഷയമാണ്. അധികാരം പിടിക്കാൻ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും തമിഴ്വാദം ഉയർത്തിക്കാട്ടാൻ തീവ്ര സംഘടനകളും ഒരേ രീതിയിൽ പ്രയോഗിക്കുന്ന വിഷയം. സാമ്പത്തിക പ്രതിസന്ധി കാരണം ശ്രീലങ്കയിൽ നിന്ന് 16 പേർ തമിഴ്നാട്ടിലെത്തിയ പുതിയ സാഹചര്യത്തിൽ തമിഴ് രാഷ്ട്രീയവും പതിയെ ആ പഴയ തമിഴ്വാദത്തിലേക്ക് കടക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, 1 ഇന്ത്യ മലയാളം.